ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ റമലാൻ മുബാറക്. ഇപ്പോൾ റമലാൻ ആയതുകൊണ്ട് ഇന്നൊരു റമലാൻ സ്പെഷ്യൽ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് തരിക്കഞ്ഞി, അതുപോലെ തന്നെ അറബുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഷോർബ. ഇന്ന് ഞാൻ ഇതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നോമ്പുകാലത്തും ചൂടുകാലത്തും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയാണ്. ഇനി വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഈ ചാനലിൻ്റെ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്, ദിയാസ് ഫുഡ് കോർട്ട് എന്നാക്കിയിട്ടുണ്ട്. ഓട്സും നൂഡിൽസും വച്ചിട്ടാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. ആദ്യമായി ഞാൻ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചതാണിത്. 3 പീസ് ചിക്കൻ വേവിച്ച് പിച്ചിയെടുത്തിട്ടുണ്ട്. കുറച്ച് നൂഡിൽസ് ഇവിടെ എടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് തക്കാളി, ഇത് അരച്ച് പേസ്റ്റാക്കിയാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. മീഡിയം എരിവുള്ള ഒരു പച്ചമുളകും ഡ്രൈ ലെമണും ഒരു ചിക്കൻ സ്റ്റോക്കും ഒരു 4-5 അല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 4-5 പീസ് കറുവപ്പട്ടിയാണ്, അത് കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ചൂടായ പാനിലേക്ക് 4-5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 4 ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഈ വെള്ളം ഒന്ന് നന്നായി വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ച 1 കപ്പ് ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ 1 കപ്പ് ഓട്സ് എടുക്കാൻ കാരണം എൻ്റെ ഓട്സ് കുറച്ച് തിക്നെസ് കുറവാണ്. നിങ്ങളുടെ ഓട്സിൻ്റെ തിക്നെസ് അനുസരിച്ച് നിങ്ങൾക്കിത് കുറച്ചോ കൂട്ടിയോ കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഓട്സിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഓട്സ് ഇടുമ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരും, അപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കണം. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച ശേഷം എടുത്തു വെച്ച 1 ക്യൂബ് ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കൻ സ്റ്റോക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് റിമൂവ് ചെയ്യാം, ഇത് ഓപ്ഷണലാണ്. ഇനി 4-5 പീസ് കറുവാപ്പട്ട കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്കിട്ട മാഗി ക്യൂബ് ഒന്ന് നന്നായിട്ട് അലിയുന്നത് വരെ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് വെളുത്തി തിളച്ച് വരുന്ന സമയത്ത് ചെറുതാക്കി അരിഞ്ഞു വെച്ച സവാള കൂടി ഇതിലേക്ക് ചേർക്കണം. സവാള അരിയുമ്പോൾ ചെറുതാക്കി തന്നെ അരിയാൻ ശ്രദ്ധിക്കണം. ഇനി എടുത്തു വെച്ച 1 മുളക്, മുളകിടുമ്പോൾ കീറാതെ ഇടണം. അതുപോലെ തന്നെ ഡ്രൈ ലെമൺ, അതും കീറാതെ തന്നെ ഇതിലേക്ക് ഇടണം. നമ്മൾ എടുത്ത് വെച്ച 4-5 വെളുത്തുള്ളി അത് ചെറുതാക്കി പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഷോർബ ഒരു ഹെൽത്തി ഡിഷാണ്. ഇത് നോമ്പുകാലത്ത് അറബികളൊക്കെ സ്ഥിരമായി കഴിക്കുന്ന ഒരു ഡിഷാണ്. നോമ്പുകാലത്ത് മാത്രമല്ല, വേനൽക്കാലത്തൊക്കെ ചൂടും ക്ഷീണവും തളർച്ചയും മാറ്റാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആൻഡ് എനർജറ്റിക് ഡിഷ് കൂടിയാണ്. ഇനി ഇതിലേക്ക് എടുത്തു വച്ച നൂഡിൽസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നൂഡിൽസ് ഓപ്ഷനലാണ്, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ആഡ് ചെയ്താൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച 2 തക്കാളി പേസ്റ്റാക്കിയെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് പേസ്റ്റാക്കിയെടുക്കാൻ. അങ്ങനെ ഈ തക്കാളി ഇവിടെ നന്നായിട്ട് പേസ്റ്റാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന ഷോർബയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റാക്കി യൂസ് ചെയ്യുന്നതിന് പകരം ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ ഈസിയായി ഇതൊന്ന് വെന്ത് കിട്ടും.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ ഷോർബയുടെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരു റെഡിഷ് കളർ ഇതിന് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ തിളച്ചതിന് ശേഷം ഇത് കളറൊന്നുകൂടെ മാറും. ഏതൊരു റെസിപ്പിയുടെയും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉപ്പ്. ഇനി അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ തരിക്കഞ്ഞിയൊക്കെ കുടിക്കുന്നത് പോലെ ഈ ഷോർബ കൂടി ഒരു കപ്പ് കുടിക്കാം. നോമ്പിൻ്റെ ക്ഷീണമെല്ലാം മാറിക്കിട്ടും. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ വേവിച്ച ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ ഓപ്ഷണലാണ്, നോൺ വെജ് ഇഷ്ടമുള്ളവർ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി ഇത് നിങ്ങൾക്ക് വെജായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചേർത്ത ചിക്കൻ്റെ സ്റ്റോക്കും ഈ ചിക്കൻ വേവിച്ചതും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാം. ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നൂഡിൽസും ഓട്സൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിളായ ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആൻഡ് എനർജറ്റിക് റെസിപ്പിയാണിത്. ഇത് നോമ്പ് കാലത്ത്, പ്രത്യേകിച്ച് നോമ്പ് കാലത്തൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്ഷീണം മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഷോർബയുടെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. പ്രായമായവർക്കൊക്കെ ക്ഷീണം മാറ്റാൻ പറ്റുന്ന ബെസ്റ്റ് ഡിഷാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കും, നൂഡിൽസൊക്കെ കാണുമ്പോൾ അവർക്ക് ഏറെ പ്രിയം തോന്നും. ഇനി ഇതിലേക്ക് തൂമിച്ച് ഒഴിക്കണം. അതിനൊരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ചെറുതായി അരിഞ്ഞതിന് ശേഷം ഈ 2 ടേബിൾ സ്പൂൺ എടുത്തു വെച്ച നെയ്യിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യിന് പകരം ഓയിൽ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഒരിക്കലും ഇതിലേക്ക് തൂമിച്ചൊഴിക്കാനായിട്ട് ഉപയോഗിക്കരുത്. ഇതൊന്ന് റെഡിയാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. അധികം കരിഞ്ഞു പോവാതെ ഒരു മീഡിയം ലെവലിലാവണം ഇതിൻ്റെ അളവ്. ഇനി തൂമിച്ചെടുത്ത നെയ്യും ചെറിയുള്ളിയും കൂടി നമ്മുടെ തയ്യാറാക്കി വെച്ച ഷോർബയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയായ, എനർജറ്റിക്കായ, ക്ഷീണം മാറ്റാനൊക്കെ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ഷോർബ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്കോ ഗ്ലാസിലേക്കോ മാറ്റി കുടിക്കാം. നമ്മളിവിടെ കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിയില ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് നൽകും. ഇതിന് അറേബ്യൻ ഷോർബ എന്നും ഷോർബ എന്നും പറയും. തരിക്കനിക്കൊക്കെ പകരം ഈ ഹെൽത്തി ഡ്രിങ്ക് ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസ് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.